അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എങ്ങനെ സെക്യൂർ ആയിട്ട് വീട് വെക്കാവുന്നതാണ്. ഞാൻ രാവിലെ താക്കോലൊക്കെ ഇട്ട് ഞാൻ പൂട്ടിക്കൊണ്ട് പോകുന്നത്. നമ്മളിവിടെ താക്കോലാണ് യൂസ് ചെയ്യുന്നത്. തിരിച്ചു വരുമ്പോ ഒന്നെങ്കിൽ ഞാൻ താക്കോല് ചിലപ്പോൾ മിസ് ചെയ്യും, അല്ലെങ്കിൽ എനിക്ക് വാതില് തുറക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെ കുറെ പ്രശ്നങ്ങളായിട്ട് കള്ളന്മാര് വരെ കയറാൻ സാധ്യതയുള്ള ഒരു അവസ്ഥ വന്നു. അപ്പോഴാണ് അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് നേരെ യാൽ എന്ന് പറയുന്ന ഈ ഒരു ഷോറൂമിൽ ഞാൻ എത്തി. അവിടെ അവർക്ക് വെറൈറ്റി ആയിട്ടുള്ള ഡിജിറ്റൽ ലോക്സ് ഉണ്ട്. അവര് ഇത് ഡെമോ കാണിച്ചു തന്നു, എങ്ങനെയാണ് ഇതൊക്കെ വർക്ക് ചെയ്യുന്നത്. പിന്നെ അതിന്റെ മെഷർമെന്റ് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഇതിന്റെ ഡോറിന്റെ മെഷർമെന്റ്, ഹാൻഡിലിന്റെ മെഷർമെന്റ്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ ഒരു സാധനം മേടിക്കുമ്പോൾ. അവിടെ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. ബ്ലാക്ക് ഫ്രൈഡേയുടെ ലാസ്റ്റ് ഓഫേഴ്സ് 10% ഉണ്ടായിരുന്നു. ഞാൻ ഇതെല്ലാം കണ്ടിട്ട് ആകെ കിളി പോയി. കാരണം ഇഷ്ടം പോലെ മോഡൽസ്, ഇഷ്ടം പോലെ കാര്യങ്ങള്, ഏത് വേണം. ഞാൻ ഇരുന്നും കടന്നും പിന്നെയും ഞാൻ ആലോചിച്ചു. അപ്പൊ ഞാൻ നെക്സ്റ്റ് ഡേ യാലിന്റെ വേറൊരു ഷോറൂമിൽ പോയി. അവിടെ ഞാൻ എന്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്തു. എന്റെ ഫ്രണ്ട് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ എനിക്ക് സജസ്റ്റ് ചെയ്തു, കൈറ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സ്പെസിഫിക് മോഡൽ. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഫേസ് ടെക്നോളജി ഉള്ള ഈ ഒരു മോഡൽ എനിക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല. കാരണം എന്റെ ഡോർ ഹാൻഡിലിന്റെ ആ ഒരു വിഡ്ത്ത് എനിക്ക് ശരിയായിട്ട് വന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു പർട്ടിക്കുലർ കൈറ എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്പെസിഫിക് മോഡൽ ഞാൻ മേടിച്ചു. നേരെ പിറ്റേ ദിവസം വന്നിട്ട് അവർ എനിക്ക് ഇൻസ്റ്റാൾ ചെയ്ത് തരികയും ചെയ്തു. നമ്മുടെ ഈ ഡിജിറ്റൽ ലോക്കിന് ഫിസിക്കൽ കീ ഉണ്ട്, കാർഡ് ഉണ്ട്, നമ്പർ ലോക്ക് ഉണ്ട്, തമ്പ് പ്രിന്റ് ഉണ്ട്. അങ്ങനെ പല രീതിയിൽ നമുക്ക് ഈ ഒരു ഡിജിറ്റൽ ലോക്ക് നമുക്ക് ആക്സസ് ചെയ്യാം. ഇത് വളരെ യൂസർ ഫ്രണ്ട്ലി ആണ്. ഈ മോഡലിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ ഡു ചെക്ക് ഔട്ട് ദിസ് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഫോം. ഓക്കെ, അങ്ങനെ ഞാൻ ഇതെല്ലാം ടെസ്റ്റ് ചെയ്തു. ഞാൻ വളരെ ഹാപ്പിയാണ് ഈ ഒരു സംഭവം ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞപ്പം. അപ്പൊ ഇതെല്ലാരും ട്രൈ ചെയ്യുക. ഞാൻ വളരെ റിലാക്സ്ഡ് ആയി.